എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ അവിൻ നരാശൻ. അപ്പം അങ്ങനെ എൻ്റെ ഹെൽത്തിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട ഡോക്ടർ റോബിൻ പുതിയൊരു രോഗവിവരം പ്രേക്ഷകർക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതോടെ മലയാളി പ്രേക്ഷകരായ ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത് വളരെ വിഷമമുണ്ടാക്കി. ഒരുപാട് പേർ കമൻറ്റിൽ വന്നിട്ട് ഇത് ഞങ്ങളോട് പറയണ്ടായിരുന്നുവെന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നുമാണ് പറഞ്ഞത്. ഈ അടുത്ത് ഒരു ചാനലിന് നൽകിയ ഇൻ്റർവ്യൂവിലാണ് റോബിൻ തനിക്ക് തലയിൽ ബോൺ ട്യൂമർ ആണെന്ന് പറഞ്ഞത്. താൻ ഓരോ വർഷവും അതിനെ MRI സ്കാൻ എടുത്ത് നോക്കുന്നതായിരിക്കും. കാര്യമത് അകത്തേക്ക് വളരുന്നുണ്ടോ എന്നറിയാൻ, അങ്ങനെ വളരുന്നുണ്ടെങ്കിൽ അത് അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ബോൺ ട്യൂമർ ബ്രെയിനിനെ ബാധിക്കുകയാണെങ്കിൽ അത് സർജറി ചെയ്ത് മാറ്റുന്നതാണ് അടുത്ത ഘട്ടം. ഡോക്ടർ റോബിൻ തന്നെയാണ് ഈ വിവരം പങ്കുവച്ചത്. അടുത്തിടെ വല്ലാത്ത തലവേദന വരുന്നതായും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ടെന്നും ഡോക്ടർ പറയുന്നു. ഇനി ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഞാൻ ജീവിതത്തെ പൊരുതി നേടുക തന്നെ ചെയ്യുമെന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞതെങ്കിലും ഇത് കേട്ട പ്രേക്ഷകർക്ക് വളരെ വിഷമം തന്നെയാണെന്നാണ് കമൻറ്റുകളായി വരുന്നത്. ഈ വിഷമങ്ങൾ മാറി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊരു ഡോക്ടർ റോബിൻ ആരാധകനാണെങ്കിൽ ഐ ലൈക്ക് ഡോക്ടർ റോബിൻ എന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാം. ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.